കാലിൽ നിന്ന് രാജ്കുമാറിനൊപ്പം തനിക്കും ക്രൂരപീഡനമേറ്റെന്ന് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ കൂട്ടുപ്രതി ശാലിനി. തങ്ങളെ ഉപദ്രവിച്ച പോലീസുകാരെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമെന്നും ശാലിനി പറഞ്ഞു. പോലീസിനെ ഏൽപ്പിക്കുന്നതിന് മുൻപ് നാട്ടുകാർ തങ്ങളെ മർദ്ദിച്ചിരുന്നു. എന്നാൽ ഒരാൾ മരിക്കാൻ തക്കവണ്ണം ക്രൂരമായി നാട്ടുകാർ മർദ്ദിച്ചില്ലെന്നും ശാലിനി വ്യക്തമാക്കി. 9 പോലീസുകാരാണ് മർദ്ദിച്ചത്. അവരെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമെന്ന് ശാലിനി വ്യക്തമാക്കി. തങ്ങൾക്ക് നേരെ പച്ചമുളക് പ്രയോഗം നടന്നെന്നും ശാലിനി പറഞ്ഞു. കൊല്ലാൻ വേണ്ടി തന്നെയാണ് പോലീസുകാർ രാജ്കുമാറിനെ മർദ്ദിച്ചത്. രാജ്കുമാറിന്റെ മുണ്ടിൽ ചോര പുരണ്ടിരുന്നു. വേദന കൊണ്ട് രാജ്കുമാർ നിലവിളിച്ചെന്നും ശാലിനി പറഞ്ഞു. ഗീതു, റസ്യ എന്നീ വനിതാ പോലീസുകാർ തന്നെ അടിച്ച ശേഷം രഹസ്യഭാഗത്ത് പച്ചമുളക് അരച്ചൊഴിച്ചെന്ന് ശാലിനി വെളിപ്പെടുത്തി. രാജ്കുമാറിന്റെ കണ്ണിൽ SI മുളക് ഞെരുടിയൊഴിച്ചു. വരുന്ന പോലീസുകാരെല്ലാം രാജ്കുമാറിനെ മർദ്ദിച്ചെന്നും ശാലിനി വെളിപ്പെടുത്തി. SPയും DYSPയും ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അറിവോടെ തന്നെയാണ് രാജ്കുമാറിനെ മർദ്ദിച്ചതെന്ന് ശാലിനി പറഞ്ഞു. വയർലെസ്സിലൂടെ അപ്പപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ കൈമാറിയിരുന്നെന്ന് മനസ്സിലായിരുന്നു. കൈക്കൂലിക്ക് വേണ്ടിയായിരുന്നു അത്. ഷുക്കൂർ എന്ന പോലീസുകാരൻ 5000 രൂപയും SI സാബു 50000 രൂപയും കൈക്കൂലിയായി ചോദിച്ചു. കൈക്കൂലി നൽകാൻ രാജ്കുമാർ തീരുമാനിച്ചിരിക്കുകയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതും ക്രൂരമായി മർദ്ദിച്ചതെന്നും ശാലിനി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ വാർത്തകൾ.